റഷ്യ ഉക്രൈൻ യുദ്ധം ലോകത്തെ ആശങ്കയിലാഴ്ത്തുമ്പോൾ വരും മണിക്കൂറുകൾ തീർത്തും നിർണായകമാണ്. ഇനി എന്ത് സംഭവിക്കും എന്ന ആകാംക്ഷയിൽ തന്നെയാണ് ലോകം. ബാഹ്യശക്തികളിൽ ആരെങ്കിലും റഷ്യ ഉക്രൈൻ വിഷയത്തിൽ ഇടപെട്ടാൽ കനത്ത തിരിച്ചടി നേരിടുമെന്ന കട്ടായം പറയാൻ മടിക്കുന്നില്ല പുടിൻ. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അനുമതി കിട്ടിയതിന് പിന്നാലെ വ്യാഴാഴ്ച ഉക്രൈനിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു റഷ്യൻ സൈന്യം. കര, വ്യോമ, നാവിക മാർഗങ്ങളിലൂടെ ഉക്രൈനെ വരിഞ്ഞു മുറുക്കിയായിരുന്നു റഷ്യയുടെ ആക്രമണങ്ങൾ അത്രയും. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക സംഘങ്ങളിൽ ഒന്നായ റഷ്യയുടെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാകില്ല എന്ന ഉറപ്പായിട്ടും പോരാടുകയാണ് ഉക്രൈൻ. വിട്ടുകൊടുക്കാനോ ഒളിച്ചോടാനോ തയ്യാറല്ല എന്ന് ഉക്രൈൻ പ്രസിഡന്റ് വളഡിമിർ സെലൻസ്കി നയം വ്യക്തമാക്കുകയും ചെയ്തു. ആദ്യ ദിവസം തന്നെ ഉക്രൈനിലെ പ്രധാന നഗരങ്ങളിലും വ്യോമ താവളങ്ങളിലും മറ്റ് തന്ത്രപ്രധാന മേഖലകളിലും റഷ്യ ആക്രമണം അഴിച്ചുവിട്ടു. അതിർത്തി കടന്നെത്തിയ റഷ്യൻ സൈനിക സംഘത്തിൽ എടുത്തു പറയേണ്ട ഒരു കൂട്ടരുണ്ട്. റഷ്യൻ സേനയിലെ സ്റ്റെപ്സ്നാസ് സംഘത്തെ. ആരാണ് സ്റ്റെപ്സ്നാസ് സംഘം? ബലാറസിൽ സംയുക്ത സൈനികാഭ്യാസ സമയത്ത് തന്നെ ബലാറസിലെത്തിയ ഈ സംഘം ആരാണ്? എന്താണ് സ്റ്റെപ്സ്നാസ് സംഘം? റഷ്യയിലെ പ്രത്യേക സൈനിക യൂണിറ്റാണ് ഈ സ്റ്റെപ്സ്നാസ് സംഘം. സ്റ്റെപ്സ്നാസിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഇതിനോടകം ചേർത്തു വായിക്കേണ്ട ഒന്നാണ് റഷ്യൻ മിലിറ്ററി ഇന്റലിജൻസ് സർവീസിനെ. 1991 സോവിയറ്റ് യൂണിയന്റെ പതനത്തോടെയാണ് അന്നത്തെ സുരക്ഷാ ഏജൻസിയായ KGBക്ക് പകരം GRU നിലവിൽ വന്നത്. മിലിറ്ററി ഇന്റലിജൻസ് ഏജൻസിയായ GRUവിന്റെ സ്വന്തം കമാൻഡോ വിഭാഗമാണ് സ്റ്റെപ്സ്നാസ്. രഹസ്യാന്വേഷണവും അട്ടിമറി നീക്കങ്ങളുമാണ് ഈ കമാൻഡോ വിഭാഗത്തിന്റെ പ്രധാന ഓപ്പറേഷൻ. 200 വർഷത്തിലധികം പാരമ്പര്യമുള്ള മിലിറ്ററി ഇന്റലിജൻസ് സർവീസുള്ള റഷ്യയുടെ എലൈറ്റ് സൈനിക കമാൻഡോ വിഭാഗമായതിനാൽ തന്നെ സ്റ്റെപ്സ്നാസ് കമാൻഡോ വിങ്ങിലേക്കുള്ള റിക്രൂട്ട്മെന്റും അതികഠിനമാണ്. 5 വർഷത്തെ ട്രെയിനിങ് പൂർത്തിയാക്കിയാണ് സ്റ്റെപ്സ്നാസ് സംഘത്തിലെ ഒരു സൈനികനെ സജ്ജമാക്കിയെടുക്കുന്നത്. ഇതിനുശേഷം 5 മാസം കൂടി പിന്നിട്ട ശേഷമേ ഇവർക്ക് പ്രത്യേക ദൗത്യങ്ങളുടെ ഭാഗമാകാൻ കഴിയുകയുള്ളൂ. മറ്റ് സൈനിക വിഭാഗങ്ങളിൽ നിന്നാണ് സ്റ്റെപ്സ്നാസ് സംഘത്തിലേക്ക് ആളുകളെ ഉൾപ്പെടുത്തുന്നത്. മാനസികമായും ശാരീരികമായും കരുത്തന്മാരായവരെ മാത്രമാണ് സ്റ്റെപ്സ്നാസിലേക്ക് ഉൾപ്പെടുത്തുക. അസാധാരണ ശാരീരിക ക്ഷമതയുള്ളവർക്ക് മാത്രമാണ് സ്റ്റെപ്സ്നാസ് പരീക്ഷയിൽ വിജയിക്കാൻ സാധിക്കുക. 20 സെക്കൻഡ് ഇടവേളയിൽ 20 പുള്ളപ്പ്, 60 പുഷപ്പ്, 60 സിറ്റപ്പ്, സ്റ്റാർ ജംപ് എന്നിവയൊക്കെ പൂർത്തിയാക്കണം. ഓരോ തവണയും 1 മില്ലിമീറ്റർ വ്യത്യാസം പോലുമില്ലാതെ ഇതൊക്കെ കൃത്യമായിരിക്കണം. ഒരു ചെറിയ വ്യത്യാസം പോലും ടെസ്റ്റിൽ നിന്ന് പുറത്തേക്കുള്ള വഴിയൊരുക്കും. ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് ഇതിലെ ആദ്യ 2 വ്യായാമ മുറകൾ കഴിയുമ്പോൾ തന്നെ കാഴ്ച മങ്ങുന്ന പോലത്തെ അവസ്ഥയുണ്ടായേക്കാം. കായികക്ഷമത പരീക്ഷ കഴിഞ്ഞാൽ അടുത്തത് അഭിമുഖമാണ്. ഇതിനു മുൻപ് മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ നടത്തും. ഓരോ ഉദ്യോഗാർത്ഥിയുടെയും ജീവിതരേഖയും തലമുറകൾക്ക് മുൻപുള്ള വിവരങ്ങളും ശേഖരിച്ചെടുക്കും. ക്രിമിനൽ പശ്ചാത്തലമുള്ളവർക്കും മാനസികമായി ഫിറ്റല്ലാത്തവർക്കും പരീക്ഷ അവിടെ തീരും. 1949 രൂപീകൃതമായ ഈ കമാൻഡോ വിംഗ് സോവിയറ്റ് യൂണിയന്റെ കാലത്തും അതിസജീവമായിരുന്നു. 1979 അഫ്ഗാനിസ്ഥാനിലെ റഷ്യൻ അധിനിവേശത്തിൽ പ്രധാന പങ്കുവഹിച്ചതും സൈനിക നീക്കങ്ങൾക്ക് നേതൃത്വം നൽകിയതും സ്റ്റെപ്സ്നാസ് കമാൻഡോകളായിരുന്നു. പ്രത്യേക ദൗത്യ സംഘമായ ഇവർ റഷ്യൻ സൈന്യത്തിലെ എലൈറ്റ് വിഭാഗമായാണ് അറിയപ്പെടുന്നത്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം സുരക്ഷാ ഓപ്പറേഷനുകൾക്കും ഒപ്പം തീവ്രവാദ വിരുദ്ധ നീക്കങ്ങൾക്കുമാണ് പ്രധാനമായും ഇവരെ വിന്യസിച്ചിരുന്നത്. സ്റ്റെപ്സ്നാസിലെ വേഗ വിഭാഗം സ്പെഷ്യലൈസ് ചെയ്തിരുന്നത് ആണവ സംബന്ധമായ കാര്യങ്ങളിലാണ്. ടോർച്ച് എന്ന അർത്ഥം വരുന്ന ഫാക്കേൽ വിഭാഗം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത് ബന്ദിയാക്കപ്പെടുന്ന സാഹചര്യത്തെ നേരിടാനാണ്. റഷ്യൻ സൈന്യത്തിലെ ഈ പ്രത്യേക കമാൻഡോ വിഭാഗത്തിന്റെ അംഗസംഖ്യ 1500 മുതൽ 2000 വരെയാണെന്നാണ് വിവരം. റഷ്യൻ ഫെഡറൽ സെക്യൂരിറ്റി സർവീസിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഈ കമാൻഡോ സംഘം പ്രവർത്തിക്കുന്നത്. സമീപ ഭാവിയിൽ ഉണ്ടായ സിറിയയിലെ പ്രതിസന്ധി, 2 ദശാബ്ദം മുമ്പ് ചെചൻ റിബറുകൾക്കെതിരായ ആക്രമണം എന്നിങ്ങനെയുള്ള ഓപ്പറേഷനുകൾക്കാണ് സ്റ്റെപ്സ്നാസിനെ ഉപയോഗിച്ചിട്ടുള്ളത്. ശീതയുദ്ധത്തിന്റെ കാലത്തും ഇവർ സജീവമായിരുന്നു. ശത്രുക്കളുടെ അതിർത്തിയിൽ രഹസ്യാന്വേഷണമായിരുന്നു ശീതയുദ്ധകാലത്തെ അവരുടെ ദൗത്യം. എന്തായാലും റഷ്യൻ സേനയിലെ ഈ വിഭാഗം ശക്തമായി തന്നെ കരുത്തോടെ തന്നെ കർമ്മനിരതരായി പ്രവർത്തന രംഗത്തുണ്ട് എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം.
ഞാൻ ജയലക്ഷ്മി. കൂടുതൽ വാർത്തകൾക്കായി കേരള കൗമുദി ന്യൂസ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളിലൂടെ ഞങ്ങളെ അറിയിക്കുക.